ഫ്രിഡ്ജ് മാഗ്നറ്റ് ചെയ്ത് നോക്കാം. അതായത് ഒറിഗാമി ബട്ടർഫ്ലൈ ഉണ്ടാക്കിയിട്ട് അതുകൊണ്ടുള്ള ഭയങ്കര സിമ്പിളായി ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റ് ചെയ്ത് നോക്കാം. അതിന് നമുക്ക് വേണ്ടത് ഒരു ചെറിയൊരു മാഗ്നറ്റും ഒരു ചെറിയ കഷ്ണം പേപ്പറുമാണ്. കളർഫുൾ പേപ്പർ ആണെങ്കിൽ നല്ല ഭംഗിയാണ്. കളർഫുൾ പേപ്പറുമാണ് നമുക്ക് വേണ്ടത്. ഈ മാഗ്നറ്റ് കിട്ടാൻ നമ്മുടെ മക്കളുടെയൊക്കെ ടോയ്ക്ക് ആഡായി പോയിട്ടുള്ള ഏതെങ്കിലും ടോയ്സിൻ്റെ ഉള്ളിൽ ഈ സൗണ്ടിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്നതാണ്. കേടായി പോയത് മാത്രം എടുത്താൽ മതി, കുട്ടികളല്ലെങ്കിൽ നമ്മൾ ഓടിക്കും. അങ്ങനത്തെ ഒരു കുഞ്ഞൊരു മാഗ്നറ്റ്, ദെൻ ഒരു പേപ്പർ, ഇത്രയാണ് നമുക്കിതിന് വേണ്ടത്. നമ്മളിവിടെ ഒറിഗാമി ബട്ടർഫ്ലൈ ആണ് ചെയ്യുന്നത്. അതിന് നമുക്ക് ഒരു ചെറിയൊരു സ്ക്വയർ പേപ്പർ വേണം. സ്ക്വയറായിട്ട് എടുക്കാൻ നമ്മൾ കോൺ വെച്ചിട്ട് നമ്മൾ എടുക്കല്, അതുപോലെ ഒരു ചെറിയ കഷ്ണം പേപ്പർ. അത് വന്നിട്ട് ആദ്യം നമ്മൾ നടുമടക്കുന്നു, പിന്നൊന്ന് ഉള്ളിലോട്ട് മടക്കുന്നു. ഓക്കെ, പിന്നെ ഇപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ ഉള്ളിലോട്ട് മടക്കുന്നു. ഇങ്ങനെ ഉള്ളിലോട്ട് മടക്കി അതിനുശേഷം ഈ എഡ്ജ് എടുത്ത് കുറച്ചെടുത്തൊന്ന് പുറത്തോട്ട് വയ്ക്കും. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും ഒന്ന് പുറത്തോട്ട് വയ്ക്കും. അത് കഴിഞ്ഞ് ഈ മുകളിലത്തെ വശം ഉണ്ടല്ലോ, അത് ഈ മടക്കിൻ്റെ അവിടം വരെ പുറത്തോട്ടാക്കി വയ്ക്കും. അപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ പുറത്തോട്ട് മടക്കും. ഇത് ഈസി ഒറിഗാമിയാണ്. ഇത് വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ആദ്യം തന്നെ ഉള്ളിലോട്ട് മടക്കാം. പിന്നെ ഈ പകുതി മടക്കിയത് നമുക്ക് അടുത്ത മടക്കുക, പിന്നെ ഒന്നും കൂടെ ഉള്ളിലോട്ട്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഞൊറി പോലെ ആക്കാനാണ്. ഇത് നമ്മൾ ഞൊറിഞ്ഞ് എല്ലാം കൂടെ ഒരുമിച്ചാക്കി എടുക്കുക. നല്ല ടൈറ്റാക്കി കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം ഇതുപോലെ ഒരെണ്ണെടുത്ത് അതിൻ്റെ കൊമ്പ് വരാൻ വേണ്ടിയിട്ടാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒറിഗാമി ബട്ടർഫ്ലൈ. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇതിൽ നമ്മൾ നമ്മുടെ മാഗ്നറ്റുമ്പം നമ്മൾ ഇച്ചിരി ഗ്ലൂ വെച്ച് കൊടുത്ത് ഇത് നമ്മൾ ഈ ഫ്രിഡ്ജിൻ്റെ ഒക്കെ മുകളിൽ നോട്ട് പാഡ് വെക്കില്ലേ, അതിന് ഇത് ഒരു പേപ്പറിൽ എന്തെങ്കിലും നമുക്ക് എഴുതാണെങ്കിൽ എഴുതിയിട്ട് ഇത് നമുക്ക് ഫ്രിഡ്ജുമ്പം ഒട്ടിച്ച് വയ്ക്കാം.